ഹായ്, ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഷാർപ്പിൻ്റെ 34 ലിറ്ററിൻ്റെ മൈക്രോവേവ് വിത്ത് ഗ്രില്ലാണ്. അപ്പോൾ അതിൻ്റെ റിവ്യൂ അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചാണ് വന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം വലിയൊരു ഓവനാണിത്. അത്യാവശ്യം എല്ലാം ഗ്രില്ല് ചെയ്തെടുക്കാനും മൈക്രോവേവ് ചെയ്യാനും വളരെ ഈസിയാണ്. വലിയ പ്ലേറ്റ് ആയാലും പാത്രമായാലും നമുക്ക് മൈക്രോവേവ് ചെയ്ത് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. പിന്നെ ഇതിനകത്ത് കൺവെക്ഷൻ ഇല്ല. നമുക്ക് കേക്ക് സാധനങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അതിനെല്ലാം കൺവെക്ഷൻ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനാണ് വേണ്ടത്. നമുക്ക് മൈക്രോവേവ് എന്ന് വെച്ചാൽ ചൂടാക്കി എടുക്കാം. നമുക്ക് 1 മിനിറ്റ് 2 മിനിറ്റൊക്കെ ഫ്രൂട്ട്സ് നമുക്ക് ചൂടാക്കി എടുക്കാം. പിന്നെ ഐസായ സാധനങ്ങൾ ഡീഫ്രോസ്റ്റ് ചെയ്ത് എടുക്കാം. മീൻ, ചിക്കൻ അങ്ങനത്തെ സാധനങ്ങളും ഐസായിട്ടിരിക്കുന്നതൊക്കെ ഡീഫ്രോസ്റ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. പിന്നെ വരുന്നത് ഗ്രില്ല് ചെയ്യാം. നമുക്ക് ഫിഷോ ചിക്കനോ എന്തുവാണെങ്കിലും നമുക്ക് ഓയിലിട്ടാൽ കരിഞ്ഞിരിക്കും. ഓയിലില്ലാതെ തന്നെ നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും വളരെ എളുപ്പത്തിൽ. കപ്പാസിറ്റി കൂടിയതായതുകൊണ്ട് കൂടിയതിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്തിട്ടിരിക്കുന്നത്, അപ്പോൾ ഇതിൻ്റെ സാധനങ്ങൾ ഓൾറെഡി ഞാൻ നേരത്തെ ഊരി വെച്ചതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ ഒരു മാനുവൽ ബുക്കും ഇത് തന്നെ വരുന്നത്. ഞാൻ ഓൺലൈനിൽ കൂടെയാണ് ഓർഡർ ചെയ്തത്. ഓൺലൈൻ സൈറ്റ് വഴിയാണ് ഓർഡർ ചെയ്തത്. എക്സ്ട്രാ ഓൺലൈൻ സൈറ്റ് വഴിയാണ് ഓർഡർ ചെയ്തത്. ഇതാണ് നമ്മുടെ ഷാർപ്പ് സിൽവർ, ഫുൾ സിൽവറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഫുൾ സിൽവർ മെറ്റൽ ബോഡിയാണ്. ചിലത് പ്ലാസ്റ്റിക്, ചിലത് അലൂമിനിയം ഒക്കെ വരുന്നുണ്ട്. ഇത് ഫുൾ സ്റ്റീൽ ബോഡിയാണ്. ഇതിൻ്റെ ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പോൾ നമുക്കത് മാനുവൽ നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ കുറച്ച് ഞങ്ങളും ബുദ്ധിമുട്ടായിരുന്നു ഓൺ ചെയ്തപ്പോൾ. ആർക്കെങ്കിലും ഈ സെയിം സാധനം ഉണ്ട്, അതിൻ്റെ ഓപ്പറേഷനിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിന് ആൻസർ തരുന്നതായിരിക്കും. പിന്നെ ഇവിടെ അതിൻ്റെ വാർണിങ്സ് എഴുതിയിട്ടുണ്ട് സൈഡിൽ. എക്സ്പ്ലോഷർ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ടാകും. പേടിക്കാനൊന്നുമില്ല. ഇതൊന്നും എക്സ്പ്ലോഷർ ഒരിക്കലും ആവാനൊന്നും പോണില്ല. പിന്നെ നമ്മൾ സൂക്ഷിക്കുക. ചിലപ്പോൾ അലൂമിനിയം ഫോയിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഫയർ ആവാനുള്ള സാധ്യതയുണ്ട്. മാക്സിമം അങ്ങനത്തെ സാധനങ്ങൾ അവോയ്ഡ് ചെയ്യുക. കാരണം ഞാൻ വെച്ചപ്പോൾ 2-3 പ്രാവശ്യം ഫയർ ആയി വന്നിരുന്നു. ഇതിൻ്റെ ഉള്ളിലുള്ള ഗ്രില്ല് ഇങ്ങനെയാണ് വരുന്നത്. സ്റ്റാൻഡ് മാത്രമേ ഉള്ളൂ ഗ്രില്ലെന്ന് പറഞ്ഞാൽ. ചിലതിൽ ഇങ്ങനെ നമ്മൾ കടയിലൊക്കെ കാണുന്ന പോലെ ഗ്രില്ല് കറക്കാനുള്ളൊരു ഓപ്ഷൻസൊക്കെ ഉണ്ട്. ഇതിലിങ്ങനെയാണ് വരുന്നത്. പിന്നെ ഒരു യൂസർ മാനുവൽ. ഇതിൽ അറബിക്കും ഇംഗ്ലീഷും ആണ് ഉള്ളത്. ഏകദേശം എൻ്റെ വില എന്ന് പറഞ്ഞാൽ എനിക്ക് ഏകദേശം 440 സൗദി റിയാലിനാണ് ഇതിൽ കിട്ടിയത്. ഇതിൻ്റെ വിലക്ക് ഓഫറായിരുന്നു. 500 റിയാലായിരുന്നു. 50 റിയാൽ ഓഫറിന് കിട്ടിയതാണ് ഈ പെരുന്നാൾ നോമ്പ് പ്രമാണിച്ച്. പിന്നെ അതിനകത്തുള്ള പ്ലേറ്റ്, റിങ്, കറങ്ങാനുള്ള റിങ്, പിന്നെ വരുന്നത് ഇത് ഓയിൽ, ഗ്രില്ലിൻ്റെ ടേബിള്, 220 വോൾട്ട് അതൊക്കെയാണ് അതിൽ മെയിനായിട്ട് വരുന്നത്. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇത് ഓണാക്കി വരുമ്പോൾ അങ്ങനെ സൗണ്ട് നോയ്സൊന്നുമില്ല. പിന്നെ ചെറിയ സ്മെല്ലുണ്ടാവും, പ്ലാസ്റ്റിക് ഉരുകിയ പോലെ. അത് പേടിക്കാനില്ല. പുതിയതായതുകൊണ്ടായിരിക്കാം. പഴയ കഴിയുമ്പോൾ മിക്കവാറും ശരിയാവും. എന്തായാലും താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ. അടുത്ത വീഡിയോയുമായി അടുത്ത വ്ളോഗിൽ കാണാം. താങ്ക് യു.